ജെറ്റ് എഞ്ചിന് മുമ്പിലായി ഇങ്ങനെ കറങ്ങുന്ന ഒരു വൈറ്റ് കളർ സ്പൈറൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിന്റെ ഉപയോഗം? പ്രധാനമായും ഗ്രൗണ്ട് ക്രൂസിന്റെ സേഫ്റ്റി കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു ഷേപ്പ് ജെറ്റ് എഞ്ചിനുകളിൽ കൊടുത്തിരിക്കുന്നത്. എഞ്ചിൻ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എഞ്ചിന്റെ ചുറ്റുമുള്ള ഹസാർഡ് സോണിന്റെ അകത്തേക്ക് ആരെങ്കിലും കടക്കുകയാണെങ്കിൽ അവരെ എഞ്ചിൻ അകത്തേക്ക് സക്ക് ചെയ്തെടുക്കും. ഇത് ഒഴിവാക്കാനായി എഞ്ചിൻ ആക്റ്റീവ് ആകുമ്പോൾ എഞ്ചിന്റെ നടുക്കുള്ള സ്പൈറൽ റൊട്ടേറ്റ് ചെയ്യുന്നത് കണ്ട് ഗ്രൗണ്ട് സ്റ്റാഫിന് എഞ്ചിൻ ആക്റ്റീവ് ആണോ അല്ലയോ എന്ന് വിഷ്വലി ഐഡന്റിഫൈ ചെയ്യുവാൻ കഴിയും. ഇനി എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന നോയ്സിൽ നിന്ന് എഞ്ചിൻ ആക്റ്റീവ് ആണോ അല്ലയോ എന്ന് ഐഡന്റിഫൈ ചെയ്തുകൂടെ എന്ന് തോന്നിയേക്കാം. എയർപോർട്ടിലെ മറ്റ് എയർപ്ലെയിനുകളുടെ നോയ്സും ഗ്രൗണ്ട് സ്റ്റാഫ്സ് പ്രൊട്ടക്ഷൻ ആയിട്ട് ചെവിയിൽ ധരിച്ചിരിക്കുന്ന ഇയർ മഫ്സും ഉള്ളതുകൊണ്ട് എഞ്ചിൻ ആക്റ്റീവ് ആകുമ്പോഴുള്ള നോയ്സ് ഗ്രൗണ്ട് സ്റ്റാഫിന് വേർതിരിച്ച് ഐഡന്റിഫൈ ചെയ്യുവാൻ കഴിയില്ല. ഇതിനല്ലാതെ എയർപ്ലെയിൻ ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡ് ചെയ്യുമ്പോൾ പക്ഷികൾ എഞ്ചിനിൽ കയറാതിരിക്കാൻ വേണ്ടി കൂടിയാണെന്ന് പറയാറുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച കാര്യമായ റിസൾട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.